ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. പൊതുവെ അങ്ങനെ ആരും ഉണ്ടാക്കി കാണാത്തൊരു ദോശയാണിത്. അതിന് വേണ്ടത് 2 കപ്പ് പച്ചരി കുതിർത്ത് വെച്ചതാണ്. പിന്നെ 1 കപ്പ് ചോറുമാണ് വേണ്ടത്, പുഴുങ്ങി വെച്ച ചോറ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, അത്രയേ ഉള്ളൂ വേണ്ടത്. ഇവ അരച്ചെടുത്തിട്ടുള്ള മാവാണ് നമ്മൾ ദോശയായിട്ട് ഉപയോഗിക്കുന്നത്. പറ്റ ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല ടൈറ്റ് ആവാനും പാടില്ല. അങ്ങനെയാണ് അരച്ചെടുക്കേണ്ടത്. ഈ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അടുപ്പൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അപ്പക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുറത്താണ് തീ കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ദോശ ചുട്ടെടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, ഒരു ദോശ ശരിയായിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. ഈ എണ്ണ ഒന്നും പറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മുഴുവനായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഫ്രണ്ട്സ്, നമ്മളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള അപ്പാണ്, കണ്ടോ? ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ടേസ്റ്റിയാണ്. നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫാണ്, മീനായിരുന്നു. ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫും ദോശയാണെന്ന് ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. താങ്ക് യു.